Jubilee Memorial Hospital. Promotion of life through healthcare. Sneha Samvaramega. Jubilee Memorial Hospital. Atma Sparshanamega. Jubilee Memorial Hospital. Sneha Samvaramega. Atma Sparshanamega. വാടി വീഴും ജീവനമെല്ലി തൊട്ടുതലോടി ഉണർത്താം. വാടി വീഴും ജീവനമെല്ലി തൊട്ടുതലോടി ഉണർത്താം. ഞങ്ങളുണ്ടെന്നും കൂടെ, ഞങ്ങളുണ്ടെന്നും കൂടെ, ഞങ്ങളുണ്ടെന്നും കൂടെ. ഈ വർഷത്ത് ക്യാൻസർ നേരത്തെ വന്നിട്ടുണ്ടല്ലോ. പേര് ഞാൻ സൗമ്യ. എത്ര വയസ്സായി? 37. ഡയഗ്നോസിസ് ഇപ്പോഴും കറക്റ്റായിട്ടുണ്ടോ? എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് പറയാനുണ്ടോ? ഒന്നുമില്ല. ഫാമിലി ഹിസ്റ്ററി ഉള്ളതുകൊണ്ട് ഫാമിലി ആവശ്യത്തിനുണ്ട്. അമ്മയുടെ രണ്ടുപേർക്കുണ്ടായിരുന്നു. 2 വർഷം. അവർക്ക് ഏത് വയസ്സിലാണ്? ഒരാൾക്ക് 25 വയസ്സിലായിരുന്നു. ആളുകൾ പക്ഷേ എക്സ്പായി. പിന്നെ അമ്മയുടെ പേര് ഇളയതിന് ക്യാൻസറായിട്ടും 40 ഫാമിലി ഹിസ്റ്ററി ഉള്ള കുടുംബത്തിലുള്ള എല്ലാവരും ബ്രസ്റ്റ് സ്ക്രീനിങ് ടെസ്റ്റ് ചെയ്യുന്നതാണ്. ബ്രസ്റ്റ് സ്ക്രീനിങ്ങിനകത്ത് പ്രധാനമായിട്ടും 3 ഉള്ളത്. ഒന്ന് സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ, അതായത് സ്വന്തമായിട്ട് ബ്രസ്റ്റ് പരിശോധിച്ച് നോക്കും. ആർത്തവം വന്ന് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് ബ്രസ്റ്റ് പരിശോധിക്കുന്നത്. ബ്രസ്റ്റ് പരിശോധിക്കുമ്പോൾ ബ്രസ്റ്റിനോടൊപ്പം തന്നെ ഈ ആക്സിൻ്റെ 2 വശത്തുള്ള ആക്സിൻ്റെ കഴുത്തും പരിശോധിക്കേണ്ടതാണ്. ബ്രസ്റ്റ് പരിശോധിക്കുമ്പോൾ ബ്രസ്റ്റിലുള്ള എല്ലാ ഭാഗങ്ങളും കൂടാതെ നിപ്പിൾ ഏരിയയുള്ള ആ ഒരു ഏരിയയും നല്ലതായിട്ട് പരിശോധിക്കണം. എന്തെങ്കിലും ഡിസ്ചാർജ് വല്ലതും വരുന്നുണ്ടോ, പ്രത്യേകിച്ച് ബ്ലഡ് സ്റ്റെയിൻഡ് ആയിട്ടുള്ള ഡിസ്ചാർജ് ഉണ്ടെന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ രണ്ടാമത് ക്ലിനിക്കൽ ബ്രസ്റ്റ് എക്സാമിനേഷൻ. അത് വർഷത്തിലൊരിക്കൽ ഡോക്ടറിനെ കൊണ്ടോ അല്ലെങ്കിൽ ട്രെയിനിങ് കിട്ടിയ സ്റ്റാഫിനെ കൊണ്ടോ ബ്രസ്റ്റ് പരിശോധിക്കണം. പിന്നെ മൂന്നാമത് ഇമേജിംഗ് ആണ്. പ്രത്യേകിച്ച് 2 ഫാമിലി ഹിസ്റ്ററി ഉള്ള സ്ഥിതിക്ക് 45 വയസ്സ് കഴിയുമ്പോൾ വർഷത്തിലൊരിക്കൽ മാമോഗ്രാം ടെസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. 45 മുതൽ 55 വയസ്സ് വരെയാണ് വർഷത്തിലൊരിക്കൽ. 55 വയസ്സ് കഴിഞ്ഞാൽ അത് 2 വർഷത്തിലൊരിക്കൽ മാറ്റാവുന്നതാണ്. ഇതാണ് ബ്രസ്റ്റിൻ്റെ സ്ക്രീനിങ്ങിനെ പറ്റി പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് സർവൈക്കൽ ക്യാൻസറിൻ്റെ സ്ക്രീനിങ്ങും ഈ ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നുണ്ട്. 30 വയസ്സ് കഴിഞ്ഞ് എല്ലാവരും 3 വർഷത്തിലൊരിക്കൽ പാപ്സ്മിയർ ടെസ്റ്റ് ചെയ്യുന്നത്. പാപ്സ്മിയർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗർഭാശയ മുഖമാണ് സെർവിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിലുള്ള കോശങ്ങളെടുത്ത് സ്മിയർ ഉണ്ടാക്കി മൈക്രോസ്കോപ്പിൽ നോക്കുന്ന ടെസ്റ്റാണ് പാപ്സ്മിയർ എന്ന് പറയുന്നത്. വളരെ ലഘുവായി ചെയ്ത് കിട്ടുന്ന ഒരു ടെസ്റ്റാണിത്. വളരെ ബയോപ്സി പോലെ അങ്ങനെ ഇൻവേസീവായിട്ടുള്ളതല്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്ത് കിട്ടുന്ന ഒരു ടെസ്റ്റാണ്. എയർലി സ്റ്റേജിലുള്ളതും പ്രീ ക്യാൻസറസ് സ്റ്റേജിലെല്ലാം നമുക്ക് ഈ ടെസ്റ്റ് വഴി കണ്ടുപിടിക്കാൻ സാധിക്കും. മൂന്നാമത് ഇവിടെ സ്ക്രീൻ ചെയ്യുന്നത് ഓറൽ ക്യാവിറ്റിയാണ്, വായിലുള്ള അർബുദം. അതും മാസത്തിലൊരിക്കൽ സ്വന്തമായിട്ട് വായ നല്ല വെളിച്ചമുള്ള മുറിയിൽ പരിശോധിച്ച് നോക്കേണ്ടതാണ്. നാക്ക് പുറത്തോട്ട് നീട്ടുക, മോണയുടെ ഭാഗങ്ങളെല്ലാം കൃത്യമായി പരിശോധിക്കാം. വീട്ടിൽ ആരെങ്കിലും പുകയില, മദ്യപാനം തുടങ്ങിയ ശീലങ്ങളുണ്ടെങ്കിൽ അവരെ നിർബന്ധമായിട്ടും സ്ക്രീനിങ്ങിന് കൊണ്ടുവരണം. അവരോട് ആ ശീലങ്ങൾ ഉപേക്ഷിക്കാനും പറയണം. നന്ദി. ഇനി നമുക്ക് പാപ്സ്മിയർ സ്ക്രീനിങ് ഉണ്ട്. അതിനായിട്ട് ഗൈനക് വിഭാഗത്തിലേക്ക് നമുക്കൊരു ബ്ലഡ് കൂടെ കയറ്റണം. ഹീമോഗ്ലോബിൻ 8 താഴെ ആയി കഴിഞ്ഞാൽ സ്റ്റേജ്
വ്യത്യാസം, അതായത് സംസാരിക്കുന്നതിൽ നമ്മുടെ ശബ്ദത്തിൽ എന്തെങ്കിലും മാറ്റം വരിക, നല്ല രീതിയിൽ തൊണ്ടവേദന. എനിക്ക് ശബ്ദത്തിൽ 2 പ്രാവശ്യം മാറ്റം വന്നില്ല. വന്നപ്പോഴത്തേക്ക് നമ്മൾ ഡോക്ടർ ഈ പറഞ്ഞതിൽ സംശയം ഉണ്ടായിരുന്നു. ഞാൻ 2-3 പ്രാവശ്യം അടുത്തൊന്നും ഞാൻ കാരണം വന്ന് കുട്ടിയോട് സാറ് എൻട്രാൻസ് ചെയ്ത് തന്നെ വഴക്കം പറഞ്ഞു. ഇയാളെ തൊണ്ടയ്ക്കകത്ത് ഇതുപോലെ ഇയാളെ തൊണ്ടയ്ക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ അതാണ് നമ്മൾ പിന്നെ ഈ സിഗരറ്റ് വലിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് അങ്ങനെ ഇത് വന്നത്. അപ്പോൾ അച്ഛൻ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പുകവലി മദ്യപാനം ഇനി തുടങ്ങരുത്. അത് ചെയ്യുന്നവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുക. സ്വന്തമായിട്ട് വായ പരിശോധിച്ച് നോക്കണം. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നേരത്തെ ഹോസ്പിറ്റലിൽ റിപ്പോർട്ട് ചെയ്യണം. ഫോൺ നമ്പർ പറയൂ. 9995521 Jubilee Memorial Hospital. Jubilee Memorial Hospital.